ഹലോ മൈ ഡിയർ ചിൽഡ്രൻ, വെൽക്കം ടു അവർ ഇംഗ്ലീഷ് ക്ലാസ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ദ ബേർഡ് എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ അവസാന ഭാഗമാണ് ഇന്ന് പഠിച്ചത്. ഇതോടുകൂടി നമ്മുടെ 3ാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് പാഠഭാഗങ്ങളെല്ലാം കഴിയുകയാണ് അല്ലേ. ആക്ടിവിറ്റി 3 നോക്കൂ കുഞ്ഞുങ്ങളെ. Read the following statements based on the story The Bird. They are given in jumbled order. Arrange them in the order of occurrence in the story. നോക്കൂ മക്കളെ, ജംബിൾഡ് ഓർഡറിൽ കിടക്കുന്ന സ്റ്റോറിയുടെ ഇവൻസുകൾ, സംഭവങ്ങൾ കറക്റ്റ് ഓർഡറിൽ എഴുതുക എന്നുള്ളതാണ് ആക്ടിവിറ്റി 3 പറയുന്നത്. നോക്കൂ, ഓരോ സെൻറ്റൻസ് ആയിട്ട് വായിച്ച് നോക്കൂ മക്കളെ. ആഫ്റ്റർ ക്ലീനിങ് ദ കേജ് ഹീ ഫോർഗോട്ട് ടു ക്ലോസ് ഇറ്റ്. ക്ലീൻ ചെയ്ത ശേഷം, കൂട് ക്ലീൻ ചെയ്ത ശേഷം അവനത് അടയ്ക്കാൻ മറന്നുപോയി. ഹീ ഗേവ് ദ ബേർഡ് സം ഫുഡ്. അവൻ ആ കിളിക്ക് കുറച്ച് ഭക്ഷണം കൊടുത്തു. ഹീ കെപ്റ്റ് ദ ബേർഡ് ഇൻ എ കേജ്. അവൻ ആ ബേർഡിനെ ഒരു കൂട്ടിൽ സൂക്ഷിച്ചു. He set the trap in the backyard and a bird was trapped in it. He set the trap. അവനൊരു ട്രാപ്പ് സെറ്റ് ചെയ്തു. ഇൻ ദ ബാക്ക്യാർഡ്, പുറകിലെ മുറ്റത്തൊരു ട്രാപ്പ് സെറ്റ് ചെയ്തു. ആൻഡ് എ ബേർഡ് വാസ് ട്രാപ്ഡ് ഇൻ ഇറ്റ്. അതിനകത്തൊരു ബേർഡ് ട്രാപ്പ് ചെയ്യപ്പെട്ടു അല്ലേ. മദർ ആസ്ക്ഡ് ഹിം ടു ലെറ്റ് ദ ബേർഡ് ഗോ. അമ്മ എന്താ അവനോട് പറഞ്ഞത്? ആ കിളിയെ പോകാൻ അനുവദിക്കൂ എന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് ഡേ ദ ബേർഡ് വാസ് ഫൗണ്ട് ഡെഡ്. അടുത്ത ദിവസം ബേർഡിനെ ഫൗണ്ട് ഡെഡ്, മരിച്ചു പോയതായി കാണപ്പെട്ടു, അതായത് മരണപ്പെട്ടു. സെറോ റിസീവ്ഡ് എ ട്രാപ്പ് ആസ് എ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടാണ് സെറോയിന് ആ സമ്മാനം കിട്ടുന്നത്, ട്രാപ്പ് കിട്ടുന്നത്. The bird flew around the room and hit against the window. The bird flew around the room. Around the room means ചുറ്റും അല്ലെ, റൂമിന് ചുറ്റും ആ കിളി പാറി പറക്കുകയും ആൻഡ് ഹിറ്റ് എഗൻസ്റ്റ് ദ വിൻഡോ. വിൻഡോയ്ക്ക്, ജനലിന് നേരെ ചെന്ന് ഹിറ്റ് ചെയ്യുകയും ചെയ്തു, തട്ടി വീഴുകയും ചെയ്തു അല്ലേ. മക്കളെ, ഇതിൽ നിന്ന് നിങ്ങൾ കറക്റ്റ് ഓർഡറിൽ ഏതാണ് ആദ്യം സംഭവിച്ചതെന്നുള്ള കറക്റ്റ് ഓർഡറിലാണ് ഇത് എഴുതേണ്ടത്. നന്നായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം നമ്പറിട്ട് കറക്റ്റ് ഓർഡറിൽ എഴുതുക. ഓക്കെ കുഞ്ഞുങ്ങളെ, മനുഷ്യർ അനിമൽസിനും ബേർഡ്സിനും ഒക്കെ ചെയ്യുന്ന ദ്രോഹങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി, അതിൻ്റെ ക്രൂവൽറ്റിക്ക് എഗൻസ്റ്റ് ആയിട്ട് നമുക്ക് പ്ലക്കാർഡും പോസ്റ്ററും ഒക്കെ നിർമ്മിക്കാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ. പോസ്റ്റർ നിർമ്മിച്ച് കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും പോസ്റ്റർ നിർമ്മിക്കാൻ അറിയാം, പ്ലക്കാർഡുകൾ നമുക്ക് നിർമ്മിക്കാൻ അറിയാം അല്ലേ. ഈ തന്നിരിക്കുന്നതാണ് പ്ലക്കാർഡിൻ്റെ മോഡൽസ്. ഇനി ഈ പ്ലക്കാർഡിൽ എന്തെഴുതണം എന്നുള്ളതാണ് പ്രാധാന്യം അർഹിക്കുന്നത്. ചിത്രം നോക്കൂ. അനിമൽസ് ആർ അവർ ഫ്രണ്ട്സ്, ബി കൈൻഡ് ടു ദം. അനിമൽസ് നമ്മുടെ ഫ്രണ്ട്സാണ്, അവരോട് ദയ കാണിക്കൂ. ലീവ് ആൻഡ് ലെറ്റ് അതേഴ്സ് ലീവ്. ജീവിക്കൂ, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കൂ. അനിമൽസ് ആൾസോ ഹാവ് എ റൈറ്റ് ടു ലീവ്. അനിമൽസിനും ജീവിക്കാൻ റൈറ്റ് ഉണ്ട്, അവകാശമുണ്ട്. എല്ലാ അനിമൽസിനും ബേർഡ്സിനും ജീവിക്കാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ട് അല്ലേ. അവയെ നാം ഉപദ്രവിക്കാൻ പാടില്ല. ഡോണ്ട് കേജ് ദ ബേർഡ്സ്. കിളികളെ കൂട്ടിലടയ്ക്കാൻ പാടില്ല. ലീവ് ആൻഡ് ലെറ്റ് അതേഴ്സ് ലീവ്. ഇതുപോലുള്ള വാചകങ്ങൾ ഉൾപ്പെടുത്തി നമുക്ക് പ്ലക്കാർഡുകൾ നിർമ്മിച്ചും മനുഷ്യരെ ബോധവാന്മാരാക്കാം. ഓക്കെ, അനിമൽസിനെതിരെയുള്ള ക്രൂവൽറ്റിക്കെതിരെ നമുക്ക് ശബ്ദമുയർത്താം. കുഞ്ഞുങ്ങളെ, നമ്മുടെ ഈ ബേർഡ് എന്ന് പറയുന്ന ചാപ്റ്റർ എഴുതിയിരിക്കുന്നത് ലിയോ ടോൾസ്റ്റോയ് ആണ്. ബേർഡിൻ്റെ ഓഥർ എന്ന് പറയുന്നത് ലിയോ ടോൾസ്റ്റോയ് ആണ്. ആരാണ് ലിയോ ടോൾസ്റ്റോയ്? Leo Tolstoy was a Russian writer. He is regarded as one of the greatest authors of all time. He was born on Russian family in 1828. Tolstoy is best known for the novels War and Peace, 1869, and Anna Karenina, 1878. കുഞ്ഞുങ്ങളെ, ലിയോ ടോൾസ്റ്റോയ് വാസ് എ റഷ്യൻ റൈറ്റർ. റഷ്യൻകാരനായ എഴുത്തുകാരനായിരുന്നു ലിയോ ടോൾസ്റ്റോയ്. ഹീ ഈസ് റിഗാർഡഡ് ആസ് വൺ ഓഫ് ദ ഗ്രേറ്റസ്റ്റ് ഓതേഴ്സ് ഓഫ് ഓൾ ടൈം. എല്ലാ കാലത്തെയും പ്രമുഖരായ എഴുത്തുകാരിൽ പ്രധാനിയാണ് നമ്മുടെ ലിയോ ടോൾസ്റ്റോയ്. ഹി വാസ് ബോൺ ഓൺ റഷ്യൻ ഫാമിലി ഇൻ 1828. 1828 റഷ്യയിൽ ലിയോ ടോൾസ്റ്റോയ് ജനിച്ചത്. Tolstoy is best known for the novels War and Peace and Anna Karenina. നോക്കൂ മക്കളെ, അദ്ദേഹത്തിൻ്റെ പ്രമുഖ നോവലുകളാണ് വാർ ആൻഡ് പീസും അന്ന കരീനേനയും.
ഇവ എഴുതിയിരിക്കുന്നത് 1869 1878 അദ്ദേഹത്തിൻ്റെ ദ ബേർഡ് എന്ന് പറയുന്ന കഥ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? കുഞ്ഞുങ്ങളെ എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുക്കൂ. ദ ലാസ്റ്റ് പോർഷൻ സ്ലീപ്ലെസ് നൈറ്റ് എന്ന് പറയുന്ന പാസേജ് നമുക്ക് വായിക്കാം. ദ സ്ലീപ്ലെസ് നൈറ്റ്. Zero stayed by the cage all day. He did nothing but looking at the bird. All the time the bird lay on its breast, breathing heavily. After Zero went to bed, the bird died. Zero could not sleep for a long time. Every time he shut his eyes, he saw the bird gasping and lying still. In the morning, when Zero went to the cage, he saw the bird lying on its back, stiff with legs crossed. Zero never caught birds after that. നോക്കൂ മക്കളെ, എന്താണ് സംഭവിച്ചത്? സ്ലീപ്ലെസ് നൈറ്റ്. എന്താണ് സ്ലീപ്ലെസ് നൈറ്റ്? സ്ലീപ്പ് ഉറങ്ങുക അല്ലേ? സ്ലീപ്ലെസ് നൈറ്റ് മീൻസ് ഉറക്കമില്ലാത്ത രാത്രി. Zero stayed by the cage all day. ഡേ പകൽ സമയം, ഓൾ ഡേ മുഴുവൻ, ആ പകൽ സമയം മുഴുവൻ സെറോ എവിടെ തന്നെ ഉണ്ടായിരുന്നു? ആ കേജിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു, കൂടിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഹീ ഡിഡ് നത്തിങ്. അവനൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല, അവനൊന്നും ചെയ്തില്ല. ബട്ട് ലുക്ക് അറ്റ് ദ ബേർഡ്. അവൻ പക്ഷെ എന്ത് ചെയ്തുകൊണ്ടേയിരുന്നു? ആ ബേർഡിനെ നോക്കിക്കൊണ്ടേയിരുന്നു. ഓൾ ദ ടൈം the bird lay on its breast, breathing heavily. All the time, എല്ലാ സമയവും the bird lay on its breast. breast നെഞ്ചാണല്ലേ? ആ നെഞ്ച് ഇങ്ങനെ തറയോട് ചേർത്ത് വെച്ച് അതിങ്ങനെ കിടക്കുകയാണ്. ബ്രീത്തിങ് ഹെവിലി. ബ്രീത്ത് ചെയ്യുക, ശ്വാസം എടുക്കുക. ഹെവിലി, ഭയങ്കരമായ ശ്വാസം എടുത്തുകൊണ്ട്, അതായത് അന്ത്യശ്വാസം വലിക്കുന്നത് പോലെ കിതച്ചുകൊണ്ട് അതങ്ങനെ കിടക്കുകയാണ്. ആഫ്റ്റർ സെറോ വെൻ ടു ബഡ്. ആഫ്റ്റർ ശേഷം. സെറോ വെൻ ടു ബഡ്, ഗോ ചെയ്യുക, പോവുക. വെൻറ്റ് പോയി. സെറോ ബെഡിലേക്ക് പോയതിന് ശേഷം ദ ബേർഡ് ഡൈഡ്. അപ്പോഴേക്കും ആ പക്ഷി എന്ത് ചെയ്തു? മരിച്ചു. സെറോ കുഡ് നോട്ട് സ്ലീപ്പ് ഫോർ എ ലോങ് ടൈം. സെറോ കുഡ് നോട്ട് സ്ലീപ്പ്, അവന് കഴിഞ്ഞില്ല. ക്യാൻ കഴിയുക, കുഡ് കഴിഞ്ഞു, കുഡ് നോട്ട് കഴിഞ്ഞില്ല. സെറോ കുഡ് നോട്ട് സ്ലീപ്പ് ഫോർ എ ലോങ് ടൈം, അവന് കുറേ നേരത്തേക്ക്, ലോങ് ടൈം, കുറേ നേരത്തേക്ക് അവന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. എവറി ടൈം ഹീ ഷട്ട് ഹിസ് ഐസ്. എവറി ടൈം, എല്ലാ സമയത്തും. ഹീ ഷട്ട് ഹിസ് ഐസ്, എപ്പോഴൊക്കെ അവൻ ഷട്ട് ചെയ്യുക, അടയ്ക്കുക. ഹിസ് ഐസ്, അവൻ്റെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ. ഹീ സോ ദ ബേർഡ് ഗ്യാസ്പിങ് ആൻഡ് ലൈങ് സ്റ്റിൽ. അവൻ എന്ത് ചെയ്യാൻ കഴിയും? അവന് കാണാൻ കഴിയും. ഹി സോ, അവൻ കണ്ടു. ദ ബേർഡ് ഗ്യാസ്പിങ് ആൻഡ് ലൈങ് സ്റ്റിൽ. ഗ്യാസ്പ് ചെയ്യുക, കിതയ്ക്കുക അല്ലേ? വലുതായിട്ട് ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? ലൈയിങ് സ്റ്റിൽ, അങ്ങനെ തന്നെ കിടക്കുകയാണ്, അനങ്ങാതെ കിടക്കുകയാണ്. ഇൻ ദ മോർണിംഗ് വെൻ സെറോ വെൻ ടു ദ കേജ്. മോർണിംഗ് ആയപ്പോൾ, പ്രഭാതത്തിൽ അവൻ എന്ത് ചെയ്തു? വെൻ ടു ദ കേജ്, കേജിനടുത്തേക്ക് പോയി. ഹീ സോ ദ ബേർഡ് ലൈയിങ് ഓൺ ഇറ്റ്സ് ബാക്ക്. ഹീ സോ, അവൻ കണ്ടു. ദ ബേർഡ്, കിളി, ലൈ ചെയ്യുക, കിടക്കുമല്ലേ? ലൈയിങ് ഓൺ ഇറ്റ്സ് ബാക്ക്, അത് പുറകുവശം കൊണ്ടിങ്ങനെ കിടക്കുന്നത് കണ്ടു. പുറകുവശം തിരിഞ്ഞ് കിളി കിടക്കുന്നുണ്ടല്ലേ? ആ കൂടിനകത്ത് കിളി അങ്ങനെയാണ് കിടക്കുന്നത്. സ്റ്റിഫ് വിത്ത് ലെഗ്സ് ക്രോസ്. നമുക്ക് സ്റ്റിഫാവുക, മരിച്ചു പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഏതെങ്കിലും കിളികൾ മരിച്ചു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ കാലുകൾ ഇങ്ങനെ സ്റ്റിഫാവും, അത് ശരീരം മുഴുക്കെ സ്റ്റിഫായിപ്പോവും. സ്റ്റിഫായിപ്പോൾ വഴങ്ങാത്ത വടി പോലാവുന്നൊരവസ്ഥയ്ക്കാണ് സ്റ്റിഫാവുക എന്ന് പറയുന്നത്. നമ്മുടെ സെറോൻ്റെ ബേർഡ് എന്ത് സംഭവിച്ചു? സ്റ്റിഫായി. വിത്ത് ലെഗ് ക്രോസ്ഡ്, അവൻ്റെ ലെഗ്സ് എങ്ങനെ വെച്ചിരിക്കുകയാണ്? ക്രോസ് ആക്കി വെച്ചിരിക്കുകയാണ്. ക്രോസ് ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ നമ്മുടെ സെറോൻ്റെ കിളി എങ്ങനെയാണ് മരിച്ചു കിടക്കുന്നതെന്ന് വിശദീകരിച്ചിരിക്കുന്നത് കണ്ടോ? സ്റ്റിഫായിട്ടും ലെഗ് ക്രോസ് ചെയ്ത് വെച്ചും അതിൻ്റെ ലൈങ് ഓൺ ഇറ്റ്സ് ബാക്ക്, അതിൻ്റെ പുറകുവശം മലന്നുമാണ് അതെന്ത് ചെയ്യുന്നത്? കിടക്കുന്നത് അല്ലേ? ഇത്രയും ദാരുണമായ കാഴ്ച കണ്ടിട്ട് സെറോ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാവും. സെറോ നെവർ കോട്ട് ബേർഡ്സ് ആഫ്റ്റർ ദാറ്റ്. അതിനുശേഷം സെറോ ഒരു കിളിയെയും പിടിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ മക്കളെ? നമ്മൾ ഒരിക്കലും പറന്ന് നടക്കുന്ന കിളിയെ കൂട്ടിലടയ്ക്കാൻ പാടില്ല.
അതവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണല്ലേ മക്കളെ. അതുപോലെ തന്നെ അനിമൽസിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. നമ്മുടെ ആവശ്യത്തിന് മങ്കീസിനെയൊക്കെ ഉപയോഗിക്കുന്ന കണ്ടിട്ടില്ലേ സർക്കസിലും മറ്റും. ആന ഉപയോഗിക്കുന്നുണ്ട്, കാളയെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ജീവികളെ നമ്മൾ കൂട്ടിലടച്ച് നമ്മുടെ വിനോദത്തിന് വേണ്ടി, നമ്മുടെ സ്വാർത്ഥമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ജീവികളെ ഉപദ്രവിക്കുന്നുണ്ടല്ലേ. നമ്മൾക്കാണ് അങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നമുക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നോക്കൂ, നമ്മളിൽ ആരെങ്കിലും ഒരാളെയാണ് പിടിച്ച് കൂട്ടിലിടുന്നതെങ്കിൽ നമ്മുടെ അമ്മ എന്തുമാത്രം വിഷമിക്കും, നമുക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ മക്കളെ. നോക്കൂ മക്കളെ, സാറ ജോസഫ ഹെയിൽ എഴുതിയ ഒരു പോം നമുക്ക് തന്നിട്ടുണ്ട് പഠിക്കാൻ. ആ ബേർഡ്സിൻ്റെ നെസ്റ്റ് നിങ്ങൾ കണ്ടോ? 3 കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്, ഒരമ്മ തീറ്റയും കൊണ്ട് വരികയാണല്ലേ. അപ്പോൾ ഈ ഒരു പോം കൂടെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാം കേട്ടോ. സാറ ജോസഫ ഹെയിൽ വാസ് an American writer, activist and an influential editor. She was the author of the famous nursery rhyme Mary Had a Little Lamb. She was born on October 24th, 1788. സാറ ജോസഫ ഹെയിൽ വാസ് ആൻ അമേരിക്കൻ റൈറ്റർ. അമേരിക്കക്കാരിയായ എഴുത്തുകാരിയും ആക്ടിവിസ്റ്റ്, സാമൂഹിക നന്മകൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളും, ആൻഡ് ഇൻഫ്ലുവൻഷ്യൽ എഡിറ്റർ, തൻ്റെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്രയും കഴിവുള്ള ഒരു പത്രാധിപയുമായിരുന്നു. ഷീ വാസ് ദ ഓതർ ഓഫ് ദ ഫേമസ് നഴ്സറി റൈം മേരി ഹാഡ് എ ലിറ്റിൽ ലാം. മേരി ഹാഡ് എ ലിറ്റിൽ ലാം എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ഒരു നഴ്സറി സോങ് ഉണ്ട്. അത് എഴുതിയത് സാറയാണ്. ഷീ വാസ് ബോൺ ഓൺ ഒക്ടോബർ 24th, 1788. 1788 ഒക്ടോബർ 24 ഇവർ ജനിച്ചത്. നിങ്ങളെല്ലാവരും തന്നെ ആ ഒരു നഴ്സറി സോങ് കേട്ടിട്ടുണ്ടാവും. ഓർമ്മയുണ്ടോ മക്കളെ? മേരി ഹാഡ് എ ലിറ്റിൽ ലാം, ലിറ്റിൽ ലാം, ലിറ്റിൽ ലാം എന്ന് പറയുന്ന ഒരു നഴ്സറി സോങ്. ഓക്കെ, അതുപോലെ മനോഹരമായൊരു പോമാണ് നിങ്ങൾക്കിനി വായിക്കാനും പഠിക്കാനും ഉള്ളത്. അത് ശ്രദ്ധിക്കാം. Birds. If ever I see out bush or tree young birds in their pretty nest, I must note in my play, steal the birds away to grieve their mother's breast. My mother, I know, would sorrow so, should I be stolen away. So I'll speak to the birds in my softest words, nor hurt them in my play, nor hurt them in my play. നോക്കൂ മക്കളെ, if ever I see on bush or tree young birds in their pretty nest. If ever I see, ഞാൻ കാണുകയാണെങ്കിൽ, എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ, on bush or tree, കുറ്റിക്കാടിലോ മരങ്ങളിലോ, യങ് ബേർഡ്സ് ഇൻ എ പ്രെറ്റി നെസ്റ്റ്, യങ് ബേർഡ്സ് കുഞ്ഞിക്കിളികൾ, ഇൻ എ പ്രെറ്റി നെസ്റ്റ് മനോഹരമായ കൂടുകളിൽ കുഞ്ഞിക്കിളികൾ ഇരിക്കുന്നത് ഞാൻ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ, ഐ മസ്റ്റ് നോട്ട് ഇൻ മൈ പ്ലേ, സ്റ്റീൽ ദ ബേർഡ്സ് അവേ. ഐ മസ്റ്റ് നോട്ട്, ഞാൻ നിർബന്ധമായും ചെയ്യില്ല, ഇൻ മൈ പ്ലേ, എൻ്റെ കളിയിൽ, സ്റ്റീൽ ദ ബേർഡ്സ് അവേ, ആ കുഞ്ഞുങ്ങളെ ഞാൻ മോഷ്ടിച്ചു കൊണ്ട് പോകില്ല എനിക്ക് കളിക്കാനായി. സ്റ്റീൽ ചെയ്യുക, മോഷ്ടിക്കുക. ടു ഗ്രീവ് ദെയർ മദേഴ്സ് ബ്രസ്റ്റ്, ഗ്രീവ് ചെയ്യുക, സങ്കടപ്പെടുത്തുക. ദെയർ മദേഴ്സ് ബ്രസ്റ്റ്, അവരുടെ അമ്മയുടെ നെഞ്ച് വിഷമിപ്പിച്ചുകൊണ്ട്, അതായത് അവരുടെ അമ്മയെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഒരിക്കലും ആ കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചുകൊണ്ട് പോകില്ല. മൈ മദർ ഐ നോ വുഡ് സോറോ സോ, മൈ മദർ എൻ്റെ അമ്മ, ഐ നോ എനിക്കറിയാം, വുഡ് സോറോ സോ എൻ്റെ അമ്മയും സോറോ സങ്കടപ്പെടും, എൻ്റെ അമ്മയും സങ്കടപ്പെടും. ഷുഡ് ഐ ബി സ്റ്റോലൻ അവേ, സ്റ്റീൽ ചെയ്യുക, മോഷ്ടിക്കുക, സ്റ്റോലൻ മോഷ്ടിച്ചു, ബി സ്റ്റോലൻ മോഷ്ടിക്കപ്പെട്ടു. ഷുഡ് ഐ ബി സ്റ്റോലൻ അവേ, എന്നെയാണ് ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതിൽ എൻ്റെ അമ്മ ഒരുപാട് സങ്കടപ്പെടും. സോ ഐ'll speak to the birds in my softest words, nor hurt them in my play. So I'll speak to the birds, ഞാൻ ആ ബേർഡ്സിനോട് പറയും, ഇൻ മൈ സോഫ്റ്റസ്റ്റ് വേർഡ്സ്, എൻ്റെ മൃദുവായ ശബ്ദത്തിൽ ഞാൻ പറയും, നോർ ഹർട്ട് ദം ഇൻ മൈ പ്ലേ,
നോർ ഹർട്ട് ദം, ഞാൻ അവരെ ഹർട്ട് ചെയ്യില്ല, വേദനിപ്പിക്കില്ല. ഇൻ മൈ പ്ലേ, എനിക്ക് കളിക്കാൻ വേണ്ടി, എൻ്റെ കളിയിൽ, എൻ്റെ സന്തോഷത്തിനായി ഞാൻ നിങ്ങളെ ഒരിക്കലും സങ്കടപ്പെടുത്തില്ല. എത്ര മനോഹരമായ വരികളാണല്ലേ മക്കളെ. അതെ, നമ്മളും മനസ്സിലാക്കേണ്ട, നമ്മളും പാടി നടക്കേണ്ട ഒരു മനോഹരമായ സാറയുടെ വരികളാണത്. ഈ പാഠത്തിന് എത്രയോ അനുയോജ്യമായ പോയമാണല്ലേ. അപ്പോൾ എല്ലാവരും ഇത് പാടി നന്നായിട്ട് എൻജോയ് ചെയ്യുക, സ്വന്തമായിട്ട് ഈണത്തിൽ പാടുക. ഓക്കെ, നോക്കൂ മക്കളെ, ഈ കവിതയിലെ റൈമിംഗ് വേർഡ്സ് നിങ്ങൾക്ക് കണ്ടെത്താൻ ഈസി ആയിട്ട് പറ്റും അല്ലേ. നോക്കൂ, സീ, ട്രീ, നെസ്റ്റ്, ബ്രസ്റ്റ്, പ്ലേ, എവേ. അടുത്ത സ്റ്റാൻസ് നോക്കൂ, നോ, സോ, എവേ, പ്ലേ, ബേർഡ്സ്, വേർഡ്സ്. സോങ് നന്നായി പാടി പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് കണ്ടെത്താൻ പറ്റും. കുഞ്ഞുങ്ങളെ, അവസാനത്തെ ആക്ടിവിറ്റി നോക്കൂ മക്കളെ. ഇത് പറഞ്ഞത് ആരാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ആക്ടിവിറ്റി. സെറോ ഗോട്ട് എ ട്രാപ്പ് ആസ് എ ബർത്ത്ഡേ ഗിഫ്റ്റ്. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് സെറോന് ഒരു ട്രാപ്പാണ് കിട്ടിയത്. അപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? ഇറ്റ് ഈസ് നോട്ട് എ ഗുഡ് പ്ലേത്തിങ്. ഇതൊരു നല്ല പ്ലേത്തിങ് അല്ല. അടുത്തത്, സെറോ കോട്ട് എ ബേർഡ്. സെറോ ഒരു ബേർഡിനെ പിടിച്ചു. അപ്പോൾ അമ്മ എന്താ പറഞ്ഞത് മക്കളെ? ബി കെയർഫുൾ, സൂക്ഷിക്കൂ. ഡോണ്ട് ഹേർട്ട് ഇറ്റ്, അതിനെ നോവിക്കരുത്. യു ഹാഡ് ബെറ്റർ ലെറ്റ് ഇറ്റ് ഗോ, നിനക്ക് നല്ലത് അതിനെ പോവാൻ അനുവദിക്കുന്നതാണ്. ഹീ ഫോർഗോട്ട് ആൾ അബൌട്ട് ദ ബേർഡ്, അവന് ബേർഡിനെ പറ്റി എല്ലാം അവൻ മറന്നുപോയി. അപ്പോൾ അമ്മ എന്താ പറയുന്നത്? സി ഹൗ യു ഹാവ് ഫോർഗോട്ടൺ യുവർ ബേർഡ്. ബേർഡിനെ കുറിച്ച് നീ എങ്ങനെ ഇതെല്ലാം മറന്നത്? ലെറ്റ് ഇറ്റ് ഗോ, അതിനെ പോവാൻ അനുവദിക്കൂ. ഹീ ഹാഡ് ഫോർഗോട്ടൺ ടു ഷട്ട് ദ കേജ്, അവൻ കൂടടയ്ക്കാൻ മറന്നുപോയപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? സെറോ ഷട്ട് ദ കേജ് ഓർ ദ ബേർഡ് വിൽ ഫ്ലൈ ഔട്ട് ആൻഡ് ഹേർട്ട് ഇറ്റ് സെൽഫ്. സെറോ കേജ് അടയ്ക്കൂ, കൂടടയ്ക്കൂ, അല്ലെങ്കിൽ ബേർഡ് വിൽ ഫ്ലൈ ഔട്ട്, കിളി പുറത്തേക്ക് പോവും, ആൻഡ് ഹേർട്ട് ഇറ്റ് സെൽഫ്, അത് സ്വയം അതിനെ നോവിപ്പിക്കുകയും ചെയ്യും. ഓക്കെ മക്കളെ, ദ ബേർഡ് എന്ന് പറയുന്ന ചാപ്റ്ററിലൂടെ തീരുകയാണ്. കൂടാതെ നമ്മുടെ 3ാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് ചാപ്റ്ററുകളെല്ലാം അവസാനിക്കുകയാണ്. എല്ലാവരും നന്നായി പഠിച്ച് മനസ്സിലാക്കുക. ബി സേഫ്. ഓക്കെ, ഗോഡ് ബ്ലെസ് യു മൈ ഡിയർ ചിൽഡ്രൻ. താങ്ക് യു.